Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama Hare Rama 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുതാന്തികം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുതാപദകമലം. ശ്രീ ഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനോമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമ്നെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീല പ്രഭുപാദ് കി ജയ, മഹാരാജ് കി ജയ, നിത്തായ ഗൗര പ്രമാനന്ദേ ഹരി. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 13-ാം അധ്യായം ശ്ലോകം 3-4. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാവോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജഃ ധൃതരാഷ്ട്രോയുത്സജ്ജാ സുധാ ശാരദോത്തുതപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യശാജാമയാ പാണ്ഡോ നാദയാ സസുധാ സ്ത്രിയഃ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജഃ ധൃതരാഷ്ട്രോയുത്സജ്ജാ സുധാ ശാരദോത്തുതപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശാജാമയ പാണ്ഡോ നാദയാ സസുധാ സ്ത്രിയഃ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജഃ ധൃതരാഷ്ട്രോയുത്സജ്ജാ സുദശാരദ്വതപ്രജാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യശാജാമയ പാണ്ഡോ നാദയാ സസുധാ സ്ത്രിയഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജഃ
ധൃതരാഷ്ട്രോയുത്സുജാ സുദശാരദ്വദപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശാജാമയ പാണ്ഡോർ ജ്ഞാതയാസു സുധാ സ്ത്രിയാ സംബന്ധൂമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജഃ ധൃതരാഷ്ട്രോയുത്സുജാ സുദശാരദ്വദപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി രാജാമയ പാണ്ഡോർ നാദയാസ സുധാ സ്ത്രിയഃ ഓക്കെ, ഓരോരാളായിട്ട് ചൊല്ലിക്കൊടു. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജാ ധൃതരാഷ്ട്രോ യുയുത്സുജ സുദാസാശ്വതപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശാജാമയ പാണ്ഡോർ സസുദാ സ്ത്രിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്രാ സഹാനുജഃ ധൃതരാഷ്ട്രോ യുയുത്സുജ സുദശാശ്വതപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാസ് പാണ്ഡോർ ജ്ഞാനദാസ സുധാശ്രിയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സംബന്ധമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജഃ ധൃതരാഷ്ട്രോ യുത്സുജ സംസാരദപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രോ ചോത്തരാം കൃപി അന്യാശ്ച രാമയാ പാണ്ഡോർ നാദയാസ സുധാ സ്ത്രിയാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജഃ ധൃതരാഷ്ട്രോ യുത്സുജ സുദശാരദപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശാജാമയ പാണ്ഡോർ ജാതയാസ സുധാശ്രയഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജ ധൃതരാഷ്ട്രോ യുയുത്സുജ സുദശാരദ്വദപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാം ച ജാമയ പാണ്ഡോർജാതയ സസുധാ സ്ത്രിയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തം ബന്ധുമാഗതം ദൃഷ്ട്വാ ധർമ്മപുത്ര സഹാനുജഃ ധൃതരാഷ്ട്രോ യുത്സുജ സുദശാരദപ്രദാ ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ സുഭദ്രാ ചോത്തരാ കൃപി അന്യാശ്ച ജാമയ പാണ്ഡോർ ജ്ഞാതയ സസുധാ സ്ത്രിയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
तं बन्धुमागतं दृष्ट्वा धर्मपुत्रः सहानुजः धृतराष्ट्रो युत्सुच्चा सूतशारद्वतप्रथा गान्धारी द्रौपदी ब्रह्मन् सुभद्रा चोत्तरा कृपी अन्याच्च जामय पाण्डोर्ज्ञातयः ससुता स्त्रियः। हरे कृष्ण प्रभुजी। हरे कृष्ण। श्रीजाजी माता जी हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। तं बिन्दुमागतं दृष्ट्वा धर्मपुत्रात् सहानुजा धृतराष्ट्रो युयुत्सु च सूतशारद्वतप्रथा गान्धारी द्रौपदी ब्रह्मन् सुभद्रा चोत्तरा कृपी अन्याश्च जामया पाण्डोर्ज्ञातया ससुता स्त्रियः। हरे कृष्ण। हरे कृष्ण। शारदा जी नंबूदरी माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। तं बन्धुमागतं दृष्ट्वा धर्मपुत्रः सहानुजः धृतराष्ट्रो युयुत्सश्च सुतशारद्वतप्रथा गान्धारी द्रौपदी ब्रह्मन् सुभद्रा चोत्तरा कृपी अन्याश्च जामयः पाण्डोर्ज्ञातयः ससुता स्त्रियः। हरे कृष्ण प्रभु जी। हरे कृष्ण। നമുക്ക് ഈ ശ്ലോകത്തിന്റെ പ്രവർത്തനം ഭാവാർത്ഥം നോക്കാം. പിന്നീട് ഒരു ശ്ലോകം കൂടി ഉണ്ട്, അപ്പോൾ അതും മറ്റുള്ളവർക്ക് ചൊല്ലാം. കുറച്ച് വലിയൊരു ഭാവാർത്ഥമാണ്, അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചൊല്ലാം കേട്ടോ. തം അദ്ദേഹത്തിന്റെ ബന്ധു ആഗതം അവിടെ ആഗതരായ ദൃഷ്ട്വ അത് ദർശിച്ച ശേഷം ധർമ്മപുത്ര യുധിഷ്ഠിരൻ സഹ അനുജഃ അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കളോടൊപ്പം ധൃതരാഷ്ട്രർ യുയുത്സു സാത്യകി സൂത സഞ്ജയൻ ശാരദ്വത കൃപാചാര്യർ ഹൃദ കുന്തി ഗാന്ധാരി ദ്രൗപദി ബ്രഹ്മൻ ഹേ ബ്രാഹ്മണരെ സുഭദ്ര ച ഉത്തര കൃപി അന്യ മറ്റുള്ളവർ ച ജാമയ മറ്റു കുടുംബാംഗങ്ങളുടെ പത്നിമാർ പാണ്ഡവരുടെ ജ്ഞാതയ കുടുംബാംഗങ്ങൾ സുത അവരുടെ പുത്രന്മാരോടൊപ്പം സ്ത്രീജനങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വിതുരർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയതറിഞ്ഞ് എല്ലാ കൊട്ടാര നിവാസികളും മഹാരാജാവ് യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കൾ ധൃതരാഷ്ട്രർ, സാത്യകി, സഞ്ജയൻ, കൃപാചാര്യർ, കുന്തി, ഗാന്ധാരി, ദ്രൗപദി, സുഭദ്ര, ഉത്തര, കൃപി, കൗരവരുടെ നിരവധി മറ്റു പത്നിമാർ, പുത്രസമേതരായ കൊട്ടാരത്തിലെ മറ്റ് സ്ത്രീജനങ്ങൾ എന്നിവരെല്ലാം അദ്ദേഹത്തെ ദർശിക്കാനായി അതിരേകമായ സന്തോഷത്തോടെ അദ്ദേഹത്തിന് അരികിലേക്ക് ധൃതിയിൽ ചെന്നു. ദീർഘകാലത്തിന് ശേഷം സുബോധം തിരികെ ലഭിച്ചു കഴിഞ്ഞവരെ പോലെ അവർ പ്രശോഭിതരായി കാണപ്പെട്ടു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഗാന്ധാരി പ്രഭുപാദരെ ഓരോ വ്യക്തികളെ കുറിച്ചിട്ടും വിശദീകരിച്ചിരുന്നു. ഗാന്ധാരി ആരാണെന്ന് പറഞ്ഞിരുന്നു. ലോക ചരിത്രത്തിലെ ഉത്തമ പതിവ്രത ഗാന്ധാര രാജാവായ സുബലന്റെ പുത്രിയായിരുന്ന ഗാന്ധാരി ഇപ്പോൾ കാബൂളിലെ കാണ്ഡഹാറിലാണ് ഈ ഗാന്ധാര ദേശം. ഗാന്ധാരി കന്യകാവസ്ഥയിൽ ശിവഭഗവാനെ പൂജിച്ചിരുന്നു. നല്ല ഭർത്താവിനെ ലഭിക്കാനായി ഹിന്ദുക്കളായ കന്യകമാർ സാധാരണയായി ശിവദേവനെ ആരാധിച്ചിരുന്നു. ശിവദേവനെ പ്രസാദിപ്പിച്ച് 100 പുത്രന്മാരെ ലഭിക്കാനുള്ള ആശീർവാദം നേടിയ ഗാന്ധാരിയുടെ വിവാഹം അന്ധനായ ധൃതരാഷ്ട്രോടൊപ്പം നിശ്ചയിക്കപ്പെട്ടിരുന്നു. തന്റെ ഭാവി വരൻ അന്ധനാണെന്ന് അറിഞ്ഞ ഗാന്ധാരി തന്റെ ജീവിത പങ്കാളിയെ അനുഗമിക്കാൻ സ്വമേധയാ സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടി. ശേഷിച്ച ആയുഷ്കാലം മുഴുവൻ അന്ധയായി ജീവിക്കാൻ തീരുമാനിച്ചു. ആകയാൽ ഗാന്ധാരി പല മടക്കുള്ള ഒരു പട്ടുനൂൽ തുണി കൊണ്ട് സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടുകയും തന്റെ ജ്യേഷ്ഠഭ്രാതാവായ ശകുനിയുടെ നേതൃത്വത്തിൽ ധൃതരാഷ്ട്ര വിവാഹം കഴിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിലെ കന്യകമാരിൽ അതിസുന്ദരിയായിരുന്നു ഗാന്ധാരി. മാത്രവുമല്ല സ്ത്രൈണ ഗുണങ്ങളിൽ ഗുണസമ്പന്നയുമായിരുന്നു. ആകയാൽ ഗാന്ധാരി കൗരവ സദസ്സിലെ ഏവരുടെയും പ്രീതിക്ക് പാത്രവുമായിരുന്നു. ഗാന്ധാരി സർവ്വവിധ സദ്ഗുണങ്ങളാലും
സമ്പന്നയായിരുന്നെങ്കിലും സ്ത്രീ സഹജമായ ചപലതയാൽ കുന്തിദേവി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു എന്ന് അറിഞ്ഞതു മുതൽ കുന്തിദേവിയോട് അസൂയുള്ളവളായി തീർന്നിരുന്നു. ഇരുവരും ഗർഭിണിയായിരുന്നെങ്കിലും ആദ്യം പ്രസവിച്ചത് കുന്തിദേവിയായിരുന്നു. ആകയാൽ അപ്രകാരം കോപാകുലയായി തീർന്ന ഗാന്ധാരി സ്വന്തം വയറ്റിൽ മർദ്ദിച്ചതിനാൽ ഒരു മാംസപിണ്ഡത്തെ മാത്രം പ്രസവിക്കാനിടയായി. വ്യാസദേവ ഭക്തിയായ ഗാന്ധാരി വ്യാസദേവന്റെ നിർദ്ദേശമനുസരിച്ച് ആ മാംസപിണ്ഡത്തെ 100 ഛേദിക്കുകയും ഓരോ ഭാഗവും ക്രമേണ ഓരോ ആൺകുട്ടികളായി വളർച്ച പ്രാപിക്കുകയും ചെയ്തു. അപ്രകാരം 100 പുത്രന്മാരുടെ മാതാവാകുകയെന്ന ഗാന്ധാരിയുടെ ആഗ്രഹം സഫലമായി തീരുകയും എല്ലാ പുത്രന്മാരെയും തന്റെ ഉന്നത നിലയ്ക്കനുസരിച്ച് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തെ സംബന്ധിച്ച ഗൂഢാലോചന പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നതിനെ ഗാന്ധാരി അനുകൂലിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, ഭാതൃഹത്യക്ക് ഹേതുവാകുന്ന അത്തരമൊരു യുദ്ധത്തെ പിന്തുണയ്ക്കുന്നതിൽ തന്റെ പതിദേവനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യം 2ആയി വിഭജിച്ച് ഒരു ഭാഗം സ്വപുത്രരായ കൗരവർക്കും മറ്റേ ഭാഗം പാണ്ഡുപുത്രരായ പാണ്ഡവർക്കും നൽകാൻ ഗാന്ധാരി ആഗ്രഹിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ തന്റെ എല്ലാ മക്കളും വധിക്കപ്പെട്ടപ്പോൾ അത്യധികം ബാധിക്കപ്പെട്ട ഗാന്ധാരി ദുഃഖാധിക്യത്താൽ ഭീമസേനെയും യുധിഷ്ഠിരനെയും ശപിക്കാൻ ഒരുങ്ങിയപ്പോൾ വ്യാസദേവൻ ഗാന്ധാരി അതിൽ നിന്ന് തടയുകയും സാന്ത്വനിപ്പിക്കുകയും ചെയ്തു. ദുര്യോധന്റെയും ദുശാസന്റെയും മൃത്യുവിൽ ശ്രീകൃഷ്ണ സമക്ഷം വിലപിച്ച ഗാന്ധാരിയുടെ അവസ്ഥ അത്യന്തം ദയനീയമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അതീത സന്ദേശങ്ങൾ ഉപദേശിച്ച് ഗാന്ധാരിയെ സാന്ത്വനിപ്പിച്ചു. കർണന്റെ മൃത്യുവിലും ഗാന്ധാരി തുല്യ ദുഃഖിതയായിരുന്നു. കർണപത്നിയുടെ കർണകഠോരമായ വിലാപത്തെ കുറിച്ച് ദുഃഖഭാരത്തോടെ ഗാന്ധാരി ശ്രീകൃഷ്ണ ഭഗവാന് വിശദമാക്കി കൊടുത്തു. പുത്രരുടെ മൃതദേഹം വ്യാസദേവന് വേദനയോടെ കാട്ടിക്കൊടുത്ത ഗാന്ധാരിയെ വ്യാസദേവൻ സാന്ത്വനിപ്പിച്ചു. വ്യാസദേവൻ അവരെ സ്വർഗത്തിലേക്ക് അയക്കുകയും ചെയ്തു. ഗംഗയുടെ ഉത്ഭവസ്ഥാനമായ ഹിമാലയ പർവ്വതത്തിലെ വനത്തിൽ തന്റെ പതിദേവനോടൊപ്പം ഗാന്ധാരി കാട്ടുതീയിൽപ്പെട്ട് മൃത്യുവരിച്ചു. തന്റെ പേരപ്പന്റെയും പേരമ്മയുടെയും മരണാനന്തര സംസ്കാര കർമ്മങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചു. പിന്നീട് പ്രഭുപാദരെ പൃഥ കുന്തി മഹാറാണിയെ കുറിച്ച് പറയുന്നു. മഹാരാജാവ് ശൂരസേനന്റെ പുത്രിയും ശ്രീകൃഷ്ണ പിതാവായ വസുദേവരുടെ സഹോദരിയുമാണ് പൃഥ. പിന്നീട് മഹാരാജാവ് കുന്തി ഭോജൻ ദത്തെടുക്കിയാൽ പൃഥ കുന്തി എന്നറിയപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിജയശക്തി അവതാരമാണ് കുന്തി. ഉന്നത ലോകങ്ങളിലെ ദിവ്യന്മാരായ നിവാസികൾ കുന്തി ഭോജന്റെ കൊട്ടാരം സന്ദർശിക്കുന്നത് പതിവായിരുന്നു. ആകയാൽ കുന്തി അവരുടെ സ്വീകരണത്തിനായി നിയുക്തമാക്കപ്പെട്ടിരുന്നു. അപ്രകാരം ഒരിക്കൽ ദുർവാസ മഹർഷിയെയും സേവിക്കുന്നതിൽ കുന്തി നിയുക്തിയാക്കപ്പെടുകയും കുന്തിയുടെ ആത്മാർത്ഥമായ സേവനത്തിൽ സംപ്രീതനായ മഹായോഗിയായ ദുർവാസാവ് മഹർഷി കുന്തിദേവി ആഗ്രഹിക്കുന്ന ദേവനെ ക്ഷണിച്ചു വരുത്തുന്നതിന് സാധ്യമാകുന്ന ഒരു ദിവ്യമന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. ജിജ്ഞാസയോടെ കുന്തിദേവി ഉടൻ തന്നെ സൂര്യദേവനെ മന്ത്രശക്തിയാൽ വിളിച്ചു വരുത്തുകയും ചെയ്തു. എന്നാൽ കുന്തിദേവിയുമായി ഇണചേരാനുള്ള സൂര്യദേവന്റെ ഇംഗിതത്തിന് വിസമ്മതം പ്രകടിപ്പിച്ച കുന്തിദേവിയോട് കുന്തിദേവിയുടെ കന്യകാത്വത്തിന് നാശം സംഭവിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്യുകയാൽ സമ്മതിച്ചു. അപ്രകാരം കുന്തിദേവി ഗർഭിണിയായി തീരുകയും കർണന് ജന്മം നൽകുകയും ചെയ്തു. സൂര്യദേവന്റെ അനുഗ്രഹത്താൽ വീണ്ടും കന്യകയായി തീർന്ന കുന്തിദേവി മാതാപിതാക്കൾ ഈ കാര്യം അറിയുമെന്ന ഭീതി മൂലം നവജാത ശിശുവിനെ കർണനെ ഉപേക്ഷിച്ചു. അതിനുശേഷം സ്വയംവര വേളയിൽ കുന്തി പാണ്ഡുവിന് മരണമാല്യം അണിയിച്ച് പതിദേവനായി തെരഞ്ഞെടുത്തു. പിൽക്കാലത്ത് മഹാരാജാവ് പാണ്ഡു കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. അത്തരമൊരു ജീവിതം സ്വീകരിക്കുന്നതിന് മഹാരാജാവ് പാണ്ഡുവിനെ കുന്തിദേവി അനുവദിച്ചില്ല. എന്നാൽ അവസാനം പാണ്ഡു ഉചിതമായ വ്യക്തിത്വങ്ങളിൽ നിന്നും പുത്രന്മാരെ സ്വീകരിച്ച് മാതാവായി തീരാൻ കുന്തിദേവിക്ക് അനുവാദം നൽകി. ഭർത്താവിന്റെ ഈ നിർദ്ദേശത്തോട് കുന്തിദേവി വിയോജിപ്പ് പ്രകടിപ്പിച്ചുവെങ്കിലും പരിസ്പുഷ്ടമായ ദൃഷ്ടാന്തങ്ങളുടെ വിവരണം നൽകിക്കൊണ്ട് പാണ്ഡു തന്റെ നിർദ്ദേശത്തെ ന്യായീകരിക്കുകയും കുന്തിദേവിയെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്തു. അപ്രകാരം ദുർവാസ മഹർഷി ഉപദേശിച്ച ദിവ്യമന്ത്രത്താൽ കുന്തി യമരാജിൽ നിന്നും യുധിഷ്ഠിരനും വായുദേവനിൽ നിന്നും ഭീമനും ഇന്ദ്രനിൽ നിന്നും അർജുനനും ജന്മം നൽകി. മറ്റു 2 പുത്രന്മാരായ നകുലനും സഹദേവനും മാന്ത്രിയിൽ പാണ്ഡു മഹാരാജാവിന് ജന്മം കൊണ്ടവരായിരുന്നു. പിന്നീട് മഹാരാജാവ് പാണ്ഡുവിന് അകാല മൃത്യു സംഭവിക്കിയാൽ ദുഃഖാധിക്യത്താൽ കുന്തി മോഹാലസ്യപ്പെട്ടു. പാണ്ഡുവിന്റെ 2 സഹപത്നിമാരിൽ ഒരാളായ കുന്തി പ്രായപൂർത്തിയാകാത്ത പുത്രന്മാരുടെ അഥവാ പാണ്ഡവരുടെ പരിപാലനത്തിനായി ജീവിക്കണമെന്നും മാതൃ സതി അനുഷ്ഠിച്ച് സ്വമേധയാ പതിദേവനോടൊപ്പം ചിതയിൽ പ്രവേശിക്കണമെന്നുള്ള തീരുമാനത്തിലെത്തി.
തദവസരത്തിൽ അവിടെ സന്നിഹിതരായിരുന്ന ശതശൃംഖനെ പോലെയുള്ള ശ്രേഷ്ഠരായ ഋഷിവര്യന്മാർ അവരുടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ദുര്യോധനന്റെ പ്രവൃത്തികളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ടപ്പോൾ കുന്തി പുത്രന്മാരെ അനുഗമിക്കുകയും ആ കാലഘട്ടത്തുണ്ടായ എല്ലാ ക്ലേശങ്ങളും തുല്യമായി അനുഭവിക്കുകയും ചെയ്തു. വനവാസകാലത്ത് രാക്ഷസ കന്യകയായ ഹിഡിംബ ഭീമസേനനെ ഭർത്താവായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഹിഡിംബയുടെ അപേക്ഷ ഭീമസേനൻ നിരസിച്ചതിനാൽ ഹിഡിംബ കുന്തിദേവിയെയും യുധിഷ്ഠിരനെയും സമീപിച്ച് സങ്കടമനുഭവിച്ചു. അവർ ഹിഡിംബയുടെ അപേക്ഷ സ്വീകരിക്കാനും അവൾക്കൊരു പുത്രനെ നൽകാൻ ഭീമസേനോട് ആജ്ഞാപിച്ചു. ഭീമസേനെ ഹിഡിംബയിൽ ഘടോൽക്കജൻ എന്നൊരു പുത്രൻ ജന്മമെടുക്കുകയും അദ്ദേഹം പിതാവായ ഭീമസേനോടൊപ്പം കൗരവർക്കെതിരായി ധീരമായി പോരാടുകയും ചെയ്തു. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഒരു ബ്രാഹ്മണ കുടുംബത്തോടൊപ്പം വസിച്ചിരുന്നു. ബകാസുരൻ കാരണം വിഷമ പ്രതിസന്ധിയിലായ ബ്രാഹ്മണ കുടുംബത്തെ രക്ഷിക്കാനായി ബകാസുരനെ വധിക്കാൻ കുന്തി ഭീമസേനോട് ആജ്ഞാപിച്ചു. പാഞ്ചാല ദേശത്തേക്ക് യാത്രയാവാൻ കുന്തി യുധിഷ്ഠിരനോട് നിർദ്ദേശിക്കുകയും അവിടെ വെച്ച് ദ്രൗപദിയെ അർജുനൻ സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ കുന്തിയുടെ ആജ്ഞപ്രകാരം പഞ്ചപാണ്ഡവരും തുല്യമായി ദ്രൗപദിയുടെ ഭർത്താക്കന്മാരായി തീർന്നു. വ്യാസദേവന്റെ സാന്നിധ്യത്തിൽ പാഞ്ചാലി പഞ്ചപാണ്ഡവരെയും വിവാഹം ചെയ്തു. തന്റെ ആദ്യപുത്രനായ കർണനെ കുന്തി ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണം വധിക്കപ്പെട്ടപ്പോൾ കുന്തിദേവി വിലപിക്കുകയും മഹാരാജാവ് പാണ്ഡുവിനെ പരിണയിക്കുന്നതിന് മുമ്പ് തനിക്കുണ്ടായ പുത്രനാണ് കർണൻ എന്ന് പാണ്ഡവരോട് തുറന്നു പറയുകയും ചെയ്തു. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി പോകുമ്പോൾ ഭഗവാനോടുള്ള കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ അതിമനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അനന്തരം ഗാന്ധാരിയോടൊപ്പം കഠിന തപശ്ചര്യ അനുഷ്ഠിക്കാൻ കുന്തി വനത്തിലേക്ക് യാത്രയായി. ഓരോ 30 ദിവസത്തിനും ശേഷം മാത്രം ഭക്ഷണം കഴിക്കുകയും ഒടുവിൽ തീവ്രമായ ധ്യാനത്തിൽ ഉപവിഷ്ടയാകുകയും പിന്നീട് കാട്ടുതീയിൽ വെന്തു വെണ്ണീറാവുകയും ചെയ്തു. പിന്നീട് ശ്രീല പ്രഭുപാദൻ ഇവിടെ ദ്രൗപദിയെ കുറിച്ചിട്ട് പറയുന്നു. മഹാരാജാവ് ധ്രുപദന്റെ ശ്രേഷ്ഠപുത്രിയും ഇന്ദ്രദേവന്റെ പത്നിയായ ശചീദേവിയുടെ ഭാഗിക അവതാരമാണ് ദ്രൗപദി. യജമുനിയുടെ നേതൃത്വത്തിൽ മഹാരാജാവ് ധ്രുപദൻ മഹത്തായ ഒരു യജ്ഞമനുഷ്ഠിക്കുകയും അതിൽ ആദ്യത്തെ യജ്ഞ സമർപ്പണത്തിൽ ദൃഷ്ടദ്യുമ്നൻ യാഗാഗ്നിയിൽ നിന്നും പ്രത്യക്ഷനാവുകയും രണ്ടാമത്തേതിൽ ദ്രൗപദി ആവിർഭവിക്കുകയും ചെയ്തു. ആകയാൽ ദ്രൗപദി ദൃഷ്ടദ്യുമ്നന്റെ സഹോദരിയാകുന്നു. പാഞ്ചാലി എന്നും അറിയപ്പെടുന്നു. പഞ്ചപാണ്ഡവരെയും ഭർത്താവായി സ്വീകരിച്ച പാഞ്ചാലി അവരിൽ ഓരോരുത്തരിലും ഓരോ പുത്രന്മാർക്ക് ജന്മം നൽകി. പ്രതിബിത് യുധിഷ്ഠിരനിലും, ശ്രുതസോമൻ ഭീമസേനനിലും, ശ്രുത കീർത്തി അർജുനനും, ശതാനികൻ നകുലനും, ശ്രുതകർമ്മൻ സഹദേവനും ദ്രൗപദിയിൽ ഉണ്ടായ പുത്രന്മാരാകുന്നു. ഭർത്തുമാതാവായ കുന്തിദേവിക്ക് സമാന സൗന്ദര്യമുണ്ടായിരുന്ന ശ്രേഷ്ഠ വനിതയായിരുന്നു ദ്രൗപദി. കൃഷ്ണ എന്ന നാമധേയത്തിൽ പ്രശസ്തയായി തീരുമെന്നും അനേകം ക്ഷത്രിയരുടെ മൃത്യുവിന് ഹേതുവായി തീരുമെന്നാണ് ദ്രൗപദിയുടെ ജനനോദ്ദേശമെന്നും ദ്രൗപദിയുടെ ജനനവേളയിൽ അശരീരിയുണ്ടായി. മഹാദേവൻ ശങ്കരന്റെ അനുഗ്രഹത്താൽ തുല്യ യോഗ്യരായ 5 ഭർത്താക്കന്മാരെ അവൾക്ക് ലഭിച്ചു. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള നിരവധി രാജാക്കന്മാരും രാജകുമാരന്മാരും സന്നിഹിതരായിരുന്നെങ്കിലും വീരന്മാരായ എല്ലാവരെയും പിന്തള്ളി ലക്ഷ്യം ഭേദിച്ച പരാക്രമിയായ അർജുനനെ ദ്രൗപദി പതിദേവനായി സ്വയം തിരഞ്ഞെടുത്തു. പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് അർജുനനെ പരിണയിച്ച ദ്രൗപദി ഭർത്തുമാതാവായ കുന്തിയുടെ ആജ്ഞയനുസരിച്ച് പഞ്ചപാണ്ഡവരെയും ഭർത്താവായി സ്വീകരിച്ചു. അജ്ഞാതവാസം അവസാനിപ്പിച്ചപ്പോൾ രാജകൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ അവർക്ക് ദ്രുപദൻ അളവറ്റ സമ്പത്ത് സ്ത്രീധനമായി നൽകി. ധൃതരാഷ്ട്രരുടെ എല്ലാ പുത്രവധുക്കളും ദ്രൗപദിയെ അതിരേകമായ സന്തോഷത്തോടെ സ്വീകരിച്ചു. ദ്രൗപദിയെ പണയം വെച്ച് ചൂതുകളിയിൽ ഏർപ്പെട്ട ധർമ്മപുത്രർ പരാജയപ്പെട്ടപ്പോൾ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ള ശ്രേഷ്ഠരായ ഗുരുജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും പോലും ദുശാസനൻ ദ്രൗപദിയെ ബലാത്കാരമായി രാജസദസ്സിൽ വലിച്ചിഴച്ചു കൊണ്ടുവരികയും അവളെ വിവസ്ത്രയാക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭക്തിയായിരുന്നതിനാൽ അപമാനത്തിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച അവളെ
ഭഗവാൻ സ്വയം അതിരറ്റ ഉടയാട നൽകി ആ അപമാനത്തിൽ നിന്നും രക്ഷിച്ചു. ദ്രൗപദിയെ അപഹരിച്ച ജടാസുരനെ ദ്രൗപദിയുടെ രണ്ടാമത്തെ ഭർത്താവായ ഭീമസേനൻ വധിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തിൽ നിന്നും ദ്രൗപദി പാണ്ഡവരെ രക്ഷിച്ചു. വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലം ദ്രൗപദിയുടെ വശ്യ സൗന്ദര്യത്തിൽ വളരെയധികം വ്യാമോഹിതനായ കീചകനെ പാഞ്ചാലിയുടെ സഹായത്തോടെ ഭീമസേനൻ തന്ത്രത്തിൽ ക്ഷണിച്ചു വരുത്തുകയും അവനെ വധിച്ച് ദ്രൗപദിയെ രക്ഷിക്കുകയും ചെയ്തു. അശ്വത്ഥാമാവ് ദ്രൗപദിയുടെ 5 പുത്രരെയും വധിച്ചപ്പോൾ അവൾ അത്യധികമായി വ്യസനിച്ചു. ജീവിതാന്ത്യത്തിൽ തന്റെ പതിദേവനായ യുധിഷ്ഠിരനെയും മറ്റുള്ളവരെയും അനുഗമിച്ച ദ്രൗപദി മാർഗമധ്യേ നിലംപതിച്ചു. ദ്രൗപദിയുടെ പരിതാപകരമായ ആ പതനത്തിന് കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ വിശദമാക്കിയെങ്കിലും സ്വർഗലോകത്ത് പ്രവേശിച്ചപ്പോൾ കണ്ടത് ഐശ്വര്യദേവതയായി സന്തുഷ്ടിയോടെ പ്രതാപത്തോടെ വിരാജിക്കുന്ന ദ്രൗപദിയെയാണ്. പിന്നീട് ശിലപ്രഭുപാദരെ സുഭദ്ര മഹാറാണിയെ കുറിച്ച് പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയും വസുദേവ പുത്രിയുമാണ് സുഭദ്ര. അവൾ വസുദേവരുടെ പ്രിയ പുത്രി മാത്രമായിരുന്നില്ല, ശ്രീകൃഷ്ണന്റെയും ബലദേവന്റെയും പ്രിയപ്പെട്ട സഹോദരിയുമായിരുന്നു. ഇരു സഹോദരന്മാരും സഹോദരിയും പ്രസിദ്ധമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതിനിധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നും ദിവസേന ആയിരക്കണക്കിന് തീർത്ഥാടകർ ജഗന്നാഥ ക്ഷേത്രം സന്ദർശിക്കുന്നു. സൂര്യഗ്രഹണ വേളയിൽ ഭഗവാൻ കുരുക്ഷേത്രം സന്ദർശിക്കുന്നതും അനന്തരം വൃന്ദാവനവാസികളെ വീണ്ടും കണ്ടുമുട്ടുന്നതിന്റെ സ്മരണാർത്ഥമാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ശ്രീമതി രാധാറാണിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും സമാഗമം അത്യധികം കരുണാത്മകമാകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഹർഷോന്മാദത്തിൽ എപ്പോഴും ജഗന്നാഥപുരിയിലുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ കാണുന്നതിന് അതിയായി ആഗ്രഹിച്ചിരുന്നു. അർജുനൻ ദ്വാരകാപുരിയിൽ വസിച്ചിരുന്ന വേളയിൽ സുഭദ്രയെ തന്റെ പത്നിയായി ലഭിക്കണമെന്ന് തന്റെ ഉത്കടമായ ആഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാനെ അറിയിച്ചു. എന്നാൽ ഭഗവാന്റെ ജ്യേഷ്ഠൻ ബലദേവൻ സുഭദ്രയെ മറ്റാർക്കോ വിവാഹം ചെയ്തു കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങളിൽ വ്യാപൃതനായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്ന ശ്രീകൃഷ്ണൻ ബലദേവന്റെ ഒരുക്കങ്ങൾക്ക് വിഘ്നം നിൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആകയാൽ സുഭദ്രയെ അപഹരിച്ചു കൊണ്ടുപോയി വിവാഹം കഴിക്കാൻ ഉപദേശിച്ചു. അതിൻ പ്രകാരം എല്ലാവരും രൈവത പർവ്വതത്തിൽ ഉല്ലാസയാത്ര പോയ വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആസൂത്രിതമായ പദ്ധതി അനുസരിച്ച് അർജുനൻ സുഭദ്രയെ അപഹരിക്കുന്നതിൽ വിജയിച്ചു. എന്നാൽ ഈ വൃത്താന്തം ശ്രവിച്ച ബലദേവൻ അർജുനന്റെ ഈ പ്രവൃത്തിയിൽ അത്യന്തം കോപിഷ്ഠനാവുകയും അർജുനനെ വധിക്കാൻ തുനിയുകയും ചെയ്തു. എന്നാൽ അർജുനന് മാപ്പ് നൽകാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഭ്രാതാവ് ബലരാമനെ അനുനയിപ്പിച്ചു. അനന്തരം സുഭദ്രയെ അർജുനൻ യഥാവിധി പരിണയിക്കുകയും അഭിമന്യു ജനിക്കുകയും ചെയ്തു. അഭിമന്യുവിന്റെ അകാല മരണത്തിൽ സുഭദ്ര അത്യന്തം മനപീഡ അനുഭവിച്ചു. എന്നാൽ പരീക്ഷത്തിന്റെ ജനനത്തോടെ സുഭദ്ര സന്തോഷവതിയാവുകയും ആശ്വസിക്കുകയും ചെയ്തു. ശിലപ്രഭുപാദിക്ക് ജയ്. നമുക്ക് ഇതില് 5-ാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രത്യുജഗ്മു പ്രഹർഷേണ പ്രാണം തന്വായുവാഗതം അഭിസംഗമ്യ വിധിവത് പരീഷംഗാവിവാദനേ. പ്രത്യുജഗ്മു പ്രഹർഷേണ പ്രാണം തന്വായുവാഗതം അഭിസംഗമ്യ വിധിവത് പരീഷംഗാവിവാദനേ. പ്രത്യുജഗ്മു പ്രഹർഷേണ പ്രാണം തന്വായുവാഗതം അഭിസംഗമ്യ വിധിവത് പരീഷംഗാവിവാദനേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവരെ ചൊല്ലിക്കൊള്ളു. ഗിരിജാ സുകുമാര മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രത്യഗ്മപർഷേണ പ്രാണം തന്വൈവാഗതം അഭിസംഗമ്യ വിധിവത് പരിഷംഗാഭിവാദനൈഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഹൃദിക്തെങ്ങോ പ്രദർശേന പ്രാണം തന്വ ഇവാഗതം അഭിസംഗമ്യ വിധിവത് പരിഷത്ത് അഭിവാദനേ. ഹരേ കൃഷ്ണ. हरे कृष्ण दादा जी। वत्सला शाही माता जी। हरे कृष्ण दादा जी। हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। प्रत्यग्जग्मुः प्रहर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादनैः। हरे कृष्ण प्रभु जी। हरे कृष्ण दादा जी। विजयनारायण माता जी। हरे कृष्ण दादा जी। तेलुगु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्युज्जग्मु प्रहर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिषंगाभिवादने। हरे कृष्ण प्रभु जी। हरे कृष्ण दादा जी। बिंदु भवानी माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्यग्जन्म प्रकर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परीक्षाभिवादनैः। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण। मालती माता जी। हरे कृष्ण दादा जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्युज्जग्मु प्रहर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिषंगाभिवादनै। हरे कृष्ण प्रभु जी। हरे कृष्ण दादा जी। तंगमणि माता जी। हरे कृष्ण दादा जी। तेलुगु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्युज्जग्मु प्रकर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादनैः। हरे कृष्ण। हरे कृष्ण दादा जी। भारती अम्मा माता जी। हरे कृष्ण दादा जी। तेलुगु। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्युज्जग्म प्रकर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिषंगाभिवादनैः। हरे कृष्ण। हरे कृष्ण दादा जी। वसंत माता जी। हरे कृष्ण दादा जी। ओम नमो भगवते वासुदेवाय। प्रत्यग्जग्मो प्रहर्षेण प्राणं तन्नो इवागतम् अभिसंगम्य विधिवत् परिषंगाभिवादनैः। हरे कृष्ण। हरे कृष्ण दादा जी। मल्लिका माता जी। हरे कृष्ण दादा जी। तेलुगु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रत्युज्जग्मु प्रहर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादने। हरे कृष्ण प्रभु जी। हरे कृष्ण दादा जी। अनिता कुमारी माता जी। हरे कृष्ण दादा जी। तेलुगु। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। प्रत्यग्जग्मु प्रहर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिषंगाभिवादने। हरे कृष्ण प्रभु जी। हरे कृष्ण दादा जी। रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रद्युज्जग्मो प्रहर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादनैः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। सती देवी अम्मा माता जी। हरे कृष्ण दादा जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रत्यग्जग्मो प्रकर्षेण प्राणं तन्व इवागतम् अभिसंगम्य विधिवत् परिषंगाभिवादनैः। हरे कृष्ण प्रभु जी। हरे कृष्ण दादा जी। गीता माता जी। हरे कृष्ण दादा जी। तेलुगु माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रद्युज्जग्मु प्रहर्षेण प्राणं तन्व इवागतम्
अभिसंगम्य विधिवत् परिष्वङ्गाभिवादनै। हरे कृष्ण प्रभु जी। हरे कृष्ण। प्रतिभा माता जी, हरे कृष्ण माता जी से लेकर। हरे कृष्ण प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्यज्ञो प्रगर्षेण प्राणं तन्वयिवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादनैः। हरे कृष्ण। हरे कृष्ण माता जी। सीतारामन माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रत्युज्जग्म प्रहर्षेण प्राणं तन्वयिवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादनैः। हरे कृष्ण प्रभु जी। हरे कृष्ण। वीणा माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। प्रत्युज्जग्म प्रहर्षेण प्राणं तन्वयिवागतम् अभिसंगस्य विधिवद परिष्वङ्गाभिवादनैः। हरे कृष्ण। हरे कृष्ण। वत्सला गोपाल माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। प्रत्युज्जन्म प्रकर्षेण प्राणं तन्वयिवागतम् अभिसंगम्य विधिवत् परिष्वङ्गाभिवादनैः। हरे कृष्ण। हरे कृष्ण। ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രതി നേരെ, ഉജങ്ങു പോയി, പ്രഹർഷേന അത്യന്തം സന്തോഷത്തോടെ, പ്രാണം ജീവൻ, തന്നുഹ ശരീരത്തിൽ, ഇവ പോലെ, ആഗതം പുനരാഗമിച്ചു, അഭിസംഗമ്യ സമീപിച്ചുകൊണ്ട്, വിധിവത് യുക്തമായ രീതിയിൽ, പരിഷ്വംഗ ആശ്ലേഷിച്ചുകൊണ്ട്, അഭിവാദനങ്ങളാൽ അഥവാ വന്ദനങ്ങളാൽ വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി പാലിപ്പിച്ച് സ്വശരീരങ്ങളിൽ പ്രാണൻ പുരോഗമിച്ചതുപോലെ അത്യന്തം ആനന്ദാതിരേകത്തോടെ അവരെല്ലാം അദ്ദേഹത്തെ സമീപിച്ചു. അവർ പ്രണാമങ്ങൾ കൈമാറുകയും പരസ്പരം ആശ്ലേഷിച്ച് സ്വാഗതമരുളുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പ്രജ്ഞയുടെ അഭാവത്തിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നിഷ്ക്രിയമായിത്തീരുന്നു. എന്നാൽ ബോധം പുരോഗമിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും ജീവസുള്ളവയായിത്തീരുന്നു. മാത്രവുമല്ല സ്വയം പ്രാണാധാരണം അമിത ആനന്ദപ്രധാനമായി തീരുന്നു. കൗരവകുലത്തിലെ അംഗങ്ങൾ വിതുരരോട് അതിരേകമായി പ്രിയമുള്ളവരാകിയാൽ അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ അഭാവം നിഷ്ക്രിയാവസ്ഥയ്ക്ക് തുല്യമായിരുന്നു. വിതുരരുടെ വേർപാട് അവർക്കെല്ലാം തീവ്രമായി അനുഭവപ്പെട്ടിരുന്നതിനാൽ രാജകൊട്ടാരത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പുനരാഗമനം അത്യന്തം ആനന്ദപ്രദായകമായിരുന്നു. ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടാപ്രായേഷു പത്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യ നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേകചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ഇവിടെ വിതുരർ കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തിയതറിഞ്ഞിട്ട് എല്ലാ കൊട്ടാര നിവാസികളും അദ്ദേഹത്തെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയുണ്ടായി.
ഓരോ വ്യക്തികളെ കുറിച്ചിട്ട് പ്രഭുപാദരെ വളരെ വിശദമായിട്ട് എടുത്തു പറയുന്നു അല്ലെ. ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? മഹാരാജാവ് യുധിഷ്ഠിരൻ, അദ്ദേഹത്തിന്റെ ഇളയ ഭ്രാതാക്കൾ ധൃതരാഷ്ട്രം, സാത്വികിയും സഞ്ജയനും കൃപാചാര്യരും, കുന്തി, ഗാന്ധാരി, ദ്രൗപദി, സുഭദ്ര, ഉത്തര, കൃപി, കൗരവരുടെ മറ്റ് നിരവധി പത്നിമാർ, പുത്രസമേതരായ കൊട്ടാരത്തിലെ മറ്റ് സ്ത്രീജനങ്ങൾ എന്നിവരെല്ലാം അദ്ദേഹത്തെ ദർശിക്കാനായി അതിരേകമായ സന്തോഷത്തോടെ അദ്ദേഹത്തിന് അരികിലേക്ക് എഴുതിയിൽ ചെന്നു. ദീർഘകാലത്തിന് ശേഷം സുബോധം തിരികെ ലഭിച്ചു കഴിഞ്ഞവരെ പോലെ അവർ പ്രശോഭിതരായി കാണപ്പെട്ടു. അപ്പോ ഇവിടെ ഓരോരോ വ്യക്തികളെ കുറിച്ച് പ്രഭുപാദർ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട് മഹാഭാരതത്തില്. ഇപ്പൊ ദുര്യോധനൻ കാരണമാണ്, ദുര്യോധനന്റെ ആ കഠിനമായിട്ടുള്ള വാക്കുകളൊന്നും കേൾക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് വിതുരർ പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ വിതുരരുടെ മുന്നേ ഉണ്ടായിരുന്ന ജന്മത്തെയും മാണ്ഡുക മുനിയുടെ ശാപത്തെയും കുറിച്ചൊക്കെ നമ്മൾ പറയുണ്ടായി അല്ലെ. അത് പ്രകാരം യമരാജൻ തന്നെയാണ് വിതുരരായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇവിടെ ഓരോരോ ആൾക്കാരെ കുറിച്ചും ഗാന്ധാരിയെ കുറിച്ച് വിശദമായിട്ട് പറയുന്നു. അപ്പൊ ഗാന്ധാരി അത്രയും പതിവ്രതയായിരുന്നു എന്ന് പറയുന്നു. ശിവഭഗവാനെ ശിവദേവനെ പൂജിച്ചിരുന്നു നല്ല ഭർത്താവിനെ ലഭിക്കുവാനായിട്ട്. അതുപോലെ തന്നെ 100 പുത്രന്മാരെ ലഭിക്കാനുള്ള ആശീർവാദവും നേടിയിട്ടുണ്ടായിരുന്നു ഗാന്ധാരി. എന്നാൽ ഗാന്ധാരിയുടെ വിവാഹം ധൃതരാഷ്ട്രമായിട്ടാണ്, അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രമായിട്ടാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു അല്ലെ. മുതിർന്നവര് നിശ്ചയിക്കും ഇന്നയാളെ കഴിക്കണമെന്നൊക്കെ അല്ലെ. അപ്പൊ അത് പ്രകാരം ഇവിടെ ധൃതരാഷ്ട്ര രാജാവാണ് അല്ലെ. അപ്പോ കുരുവംശം എന്ന് പറഞ്ഞാൽ അത്രയും വളരെ പ്രശസ്തി ഉള്ളതാണ്. അപ്പോ അവരോട് മറ്റാർക്കും എതിർവാക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഗാന്ധാര ദേശത്ത് പോയിട്ട് ഗാന്ധാരിയെ ധൃതരാഷ്ട്രക്ക് വധുവായിട്ട് വേണമെന്ന് ഭീഷ്മ പിതാമഹനും മറ്റുള്ളവരൊക്കെ പോയിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ആ രാജാവിന് എതിർത്തൊന്നും സംസാരിക്കാനായിട്ട് സാധിച്ചു. അപ്പോ അതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടത്തോടെ അല്ലെങ്കിലും ഗാന്ധാരിക്ക് ആ ധൃതരാഷ്ട്രത്തെ തന്നെ സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. എന്നാൽ ഗാന്ധാരി ഒരു കാര്യം ചെയ്തു. തന്റെ ജീവിത പങ്കാളി അന്ധനാണെന്ന് അറിഞ്ഞപ്പോൾ സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടിയിട്ടും എന്താണ് ആ ഭർത്താവിന് കാണാൻ സാധിക്കാതെ എനിക്കും കാണേണ്ട എന്നുള്ള ഒരു രീതിയിൽ അന്ധയായിട്ട് ജീവിക്കാനായിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഗാന്ധാരി പല മടക്കുള്ള ഒരു പട്ടുനൂൽ തുണി കൊണ്ട് സ്വന്തം കണ്ണുകൾ മൂടിക്കെട്ടുകയും തന്റെ ജ്യേഷ്ഠ ഭ്രാതാവായ ശകുനിയുടെ നേതൃത്വത്തിൽ ധൃതരാഷ്ട്ര വിവാഹം കഴിക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിലുള്ള കന്യകമാരിൽ അതിസുന്ദരിയായിരുന്നു ഗാന്ധാരി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗാന്ധാരിയെ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്ര വിവാഹം കഴിച്ചിട്ടുള്ളത് ശകുനിയൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ശകുനി ഗാന്ധാരിയുടെ സഹോദരനായിരുന്നു അല്ലെ. കൗരവരുടെ, ദുര്യോധന്റെയും മറ്റുള്ളവരുടെ ഒക്കെ അമ്മാവനായിരുന്നു. അപ്പോ ആ ശകുനിക്കും പ്രത്യേകിച്ചും ഇത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോ എങ്കിലും അങ്ങനെയുള്ള എന്താണ് രാജാവും അവരുടെയൊക്കെ കീഴിൽ, കുരുവംശത്തിന്റെ കീഴിലുള്ളതാണ് ഈ ഗാന്ധാര ദേശം മറ്റുള്ളൊക്കെ. അപ്പോ അവരുടെ നിർദ്ദേശത്തിനനുസരിക്കുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ, വേറെ വഴിയുണ്ടായിരുന്നില്ല. ഇപ്പൊ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിരുന്നു. അത്രയും നല്ല സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു. സർവവിധ സദ്ഗുണങ്ങളാലും സമ്പന്നയായിരുന്നെങ്കിലും സ്ത്രീ സഹജമായ ചപലതയാൽ കുന്തിദേവി ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു എന്ന് അറിഞ്ഞത് മുതൽ കുന്തിദേവിയുടെ അസൂയുള്ളവളായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെ. എന്നാൽ വേറൊരു സ്ത്രീ അല്ലെ, തന്റെ ഭർത്താവിന്റെ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചെന്നറിഞ്ഞപ്പോഴേ തനിക്കും വേഗത്തിൽ പ്രസവിക്കണം അല്ലെ, തനിക്കും വേഗത്തിൽ കുട്ടി വേണം എന്നറിയില്ല അല്ലെ. അപ്പോ ഒരു എന്താണ് ഒരു ജീവാത്മാവ് എപ്പോഴും ആരുടെ ഗർഭത്തില് അല്ലെ എപ്പോഴും ജനിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഭഗവാനാണ്. അപ്പോ അതിനെ എന്താണ് തടയുകയോ ഇല്ലാതാക്കുകയോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ കുന്തി മഹാറാണി
ആദ്യം കുട്ടി ഉണ്ടാവണം എന്ന് അത് ഭഗവാന്റെ നിശ്ചയമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവരോട് അസൂയ ഉണ്ടായി. എന്താ സംഭവിച്ചത്? തന്റെ വയറിൽ അടിക്കുകയുണ്ടായി. ആ വയറ്റത്തടിച്ചത് കൊണ്ട് തന്നെ ഒരു മാംസപിണ്ഡത്തെ മാത്രമായിട്ട് പ്രസവിക്കാനിടയായി എന്ന്. എന്നാൽ വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട്, വ്യാസദേവന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ആ മാംസപിണ്ഡത്തെ 100 കഷ്ണങ്ങളാക്കിയിട്ട് 100 പാത്രങ്ങളിലായിട്ട് സൂക്ഷിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അത് ഓരോന്നും ഓരോ ആൺകുട്ടികളായി പിന്നീട് വളർച്ച പ്രാപിക്കുകയും ചെയ്തു. അപ്പോ അപ്രകാരം 100 പുത്രന്മാരുടെ മാതാവ് എന്ന ഗാന്ധാരിയുടെ ആഗ്രഹം സഫലമായി തീർന്നു. ഗാന്ധാരിയുടെ ഒരു നല്ല ഗുണം വേറെ ഇവിടെ എടുത്തു പറയുന്നു. കുരുക്ഷേത്ര യുദ്ധം അതിനെക്കുറിച്ചുള്ള സംബന്ധിച്ച് ഗൂഢാലോചനയൊക്കെ നടക്കുന്ന വേളയിൽ പാണ്ഡവരോട് യുദ്ധം ചെയ്യുന്നതിനെ ഗാന്ധാരി അനുകൂലിച്ചിരുന്നില്ലെന്ന് പറയുന്നു. അത്തരമൊരു യുദ്ധത്തെ പിന്തുണക്കുന്നതിൽ ധൃതരാഷ്ട്രയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യം 2 ഭാഗിച്ചിട്ട് അതിലൊരു ഭാഗം കൗരവർക്കും മറ്റേ ഭാഗം പാണ്ഡവർക്കും കൊടുക്കുവാനായിട്ടാണ് ഗാന്ധാരി ആഗ്രഹിച്ചിരുന്നത്. പിന്നീട് ഈ യുദ്ധത്തിൽ എല്ലാ മക്കളും വധിക്കപ്പെട്ടപ്പോൾ ഗാന്ധാരി ദുഃഖം കൊണ്ട് ഭീമനെയും യുധിഷ്ഠിരനെയൊക്കെ ശപിക്കാൻ തുടങ്ങിയപ്പോൾ വ്യാസദേവൻ ഗാന്ധാരിയെ അതിൽ നിന്നും തടയുകയും സാന്ത്വനിപ്പിക്കുകയും ചെയ്തു. ദുര്യോധന്റെയും ദുശാസന്റെയും മൃത്യുവിൽ ശ്രീകൃഷ്ണ സംസം വിലപിച്ച ഗാന്ധാരിയുടെ അവസ്ഥ അത്യന്തം ദയനീയമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അതീന്ദ്രിയ സന്ദേശങ്ങൾ ഉപദേശിച്ച് ഗാന്ധാരിയെ സ്വാന്തനിപ്പിച്ചു. കർണന്റെ മൃത്യുവിലും ഗാന്ധാരി തുല്യ ദുഃഖിതയായിരുന്നു. കർണപത്നിയുടെ കർണകഠോരമായ വിലാപത്തെക്കുറിച്ച് ദുഃഖഭാരത്തോടെ ഗാന്ധാരി ശ്രീകൃഷ്ണ ഭഗവാനെ വിശദമാക്കി കൊടുത്തു. പിന്നീട് ഇവിടെ പറയുന്നു, ഹിമാലയ പർവ്വതത്തിലെ വനത്തിൽ തന്റെ പതിദേവനോടൊപ്പം ഗാന്ധാരി കാട്ടുതീയിൽപ്പെട്ട് മൃത്യുവരിച്ചു. തന്റെ പേരപ്പന്റെയും പേരമ്മയുടെയും മരണാനന്തര സംസ്കാര കർമ്മങ്ങൾ മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിക്കുന്നു. പിന്നീട് പൃഥ കുന്തിമാറാണിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ കുന്തിമാറാണി യഥാർത്ഥത്തില് പൃഥ എന്നാണ് അറിയപ്പെട്ടിരുന്നത് അല്ലെ. ശൂരസേനന്റെ പുത്രിയാണ്. ശ്രീകൃഷ്ണ പിതാവായ വസുദേവരുടെ സഹോദരിയുമാണ്. പിന്നീട് കുട്ടികള് ഇല്ലാതിരുന്ന ആ കുന്തി ഭോജൻ ദത്തെടുക്കുകയാണ് ഉണ്ടായത് പൃഥയെ. അതുകൊണ്ട് തന്നെയാണ് കുന്തി ഭോജന്റെ പുത്രിയായതുകൊണ്ട് കുന്തി എന്ന് അറിയപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിജയശക്തി അവതാരമാണ് കുന്തി മഹാറാണി എന്ന് പറയുന്നത്. ധാരാളം മഹത് വ്യക്തികൾ ആ കൊട്ടാരത്തിൽ എപ്പോഴും സന്ദർശിക്കുന്നു. ഒരിക്കലും ദുർവാസ മഹർഷിയും അവിടെ എത്തുകയുണ്ടായി അല്ലെ. ദുർവാസ മഹർഷിയെ ആർക്കും എന്താ പറയാ, കാണുമ്പോൾ തന്നെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയമാണ് അല്ലെ. എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. എന്ത് ചെയ്താലാണ് അദ്ദേഹം കോപിക്കുക എന്ന് പറയാൻ പറ്റില്ല അല്ലെ. കോപിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? ശപിക്കും അല്ലെ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ വരും, ഉറപ്പാണ്. നമുക്ക് നമ്മള് അംബരീഷ് മഹാരാജാവിന്റെ ആ ലീലയെ കുറിച്ച് പറയുകയുണ്ടായി അല്ലെ. അംബരീഷ് മഹാരാജാവ് ഒന്നും ചെയ്തില്ല. ഏകാദശി കഴിഞ്ഞിട്ട് ദ്വാദശി ദിവസം അല്പം ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട് പാരണ വീട്ടിൽ. അപ്പോ അതിന് ദുർവാസ പരീക്ഷിക്കുന്നതിനായിട്ട് പോയിട്ടുണ്ടതായിരുന്നു അല്ലെ. അപ്പോ എങ്കിലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിക്കൊണ്ട് തന്നെ ഭഗവാന്റെ എല്ലാ സംരക്ഷണം ലഭിക്കില്ല അല്ലെ. അവസാനം ദുർവാസ മഹർഷി എല്ലായിടത്തും എല്ലാവരെയും, ശിവനെയും ബ്രഹ്മാവിനെയും എല്ലാം ശരണം പ്രാപിച്ചു. ആരിൽ നിന്നും രക്ഷ കിട്ടുകയുണ്ടായില്ല അല്ലെ. അവസാനം ഭഗവാനെ തന്നെ സംബന്ധിച്ച് ഭഗവാനും പറഞ്ഞു, എന്റെ ഭക്തനോട് അപരാധം ചെയ്താൽ അവന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയാനായിട്ട് പറഞ്ഞു അല്ലെ. അവസാനം അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് തന്നെ വന്ന് മാപ്പ് പറയുന്ന കേൾക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് സേവനം ചെയ്യാൻ എല്ലാവർക്കും ഭയമായിരുന്നു. എന്നാൽ ആ കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ ദുർവാസ വന്നപ്പോഴേ കുന്തി മഹാറാണി, കുന്തി ദേവി നല്ല രീതിയിൽ സേവനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് സന്തോഷത്തോടെ ഒരു ദിവ്യ മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ആ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ ആരെയാണോ ആഗ്രഹിക്കുന്നത് ആ ദേവനെ അവിടെ എത്തും. അങ്ങനെ ആ ദേവനെ ക്ഷണിച്ചു വരുത്തുന്നതിന് സാധ്യമാകുന്ന ഒരു ദിവ്യ മന്ത്രം പറഞ്ഞു കൊടുക്കുകയുണ്ടായി. കുന്തി മഹാറാണി ആ മന്ത്രം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായി. അപ്പോ സൂര്യദേവനെ മന്ത്രശക്തിയാൽ വിളിച്ചു വരുത്തി. അപ്പോ കുന്തി മഹാറാണിയുമായിട്ട് സൂര്യദേവനുമായിട്ട്
ചേരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും കന്യകാത്വം നഷ്ടപ്പെടുന്നത് കൊണ്ട് കുന്തി മഹാറാണി സമ്മതിച്ചില്ല. എങ്കിലും കന്യകാത്വം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന് പറയുകയും വീണ്ടും പഴയ രീതിയാവും എന്ന് പറയുകയും അങ്ങനെ കുന്തി മഹാറാണി ഗർഭിണിയായി തീരുകയും കർണന് ജന്മം നൽകുകയും ചെയ്തു അല്ലെ. ആ കർണനെ പിന്നീട് ഉപേക്ഷിക്കുകയുണ്ടായി അല്ലെ, ഒഴുക്കി വിടുകയുണ്ടായി. അപ്പൊ അവരെയാണ് കർണനെയാണ് പിന്നീട് അവരെ അലക്കുകാർക്ക് കിട്ടിയിട്ട് അവരെ വളർത്തുന്നതൊക്കെ അല്ലെ. സ്വയംവര വേളയിൽ കുന്തി പാണ്ഡുവിനെ വരണമാല അണിയിച്ച് പതിദേവനായി തെരഞ്ഞെടുത്തു. മഹാരാജാവ് പാണ്ഡു കുടുംബജീവിതത്തിൽ നിന്ന് വിരമിക്കുകയും സന്യാസം സ്വീകരിക്കുകയും ചെയ്തു. അത്തരമൊരു ജീവിതം സ്വീകരിക്കുന്ന മഹാരാജാവ് പാണ്ഡുവിനെ കുന്തി അനുവദിച്ചു. അവസാനം പാണ്ഡു ഉചിതമായ വ്യക്തിത്വങ്ങളും പുത്രന്മാരെ സ്വീകരിക്കാൻ മാതാവായി തീരാൻ കുന്തിക്ക് അനുവാദം നൽകി. അപ്പോൾ പാണ്ഡുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ദേവന്മാരിൽ നിന്നൊക്കെ പുത്രന്മാരെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യമരാജനിൽ നിന്നാണ് യുധിഷ്ഠിര മഹാരാജാവും വായുദേവനിൽ നിന്നും ഭീമനും ഇന്ദ്രനിൽ നിന്നും അർജുനനും ജന്മം നൽകി. മറ്റു രണ്ട് പുത്രന്മാരും പാണ്ഡുവിന്റെ തന്നെ വേറൊരു ഭാര്യയായിട്ടുള്ള മാദ്രിയിൽ നിന്നുള്ളവരാണ് നകുലനും സഹദേവനും. പിന്നീട് മഹാരാജാവ് പാണ്ഡുവിന്റെ അകാല മൃത്യു സംഭവിക്കാൻ ദുഃഖാധിക്യത്താൽ കുന്തി ആലസ്യപ്പെട്ടു. കുന്തി മഹാറാണി എല്ലാ മക്കളുടെയും സംരക്ഷണം ഏറ്റെടുക്കുകയും മാദ്രി സതി അനുഷ്ഠിക്കുകയും ചെയ്യുകയുണ്ടായി. പിൽക്കാലത്ത് ദുര്യോധനന്റെ ഗൂഢപ്രവൃത്തികളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ടപ്പോൾ കുന്തി പുത്രന്മാരെ അനുഗമിക്കും ആ കാലഘട്ടത്തിൽ ഉണ്ടായ എല്ലാ ക്ലേശങ്ങളും തുല്യമായി അനുഭവിക്കുകയും ചെയ്തു. കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ നമ്മൾ ശ്രീമദ് ഭാഗവത്തിൽ നേരത്തെ പഠിക്കുകയുണ്ടായി അല്ലെ. എന്തെന്തും വിഷമങ്ങളൊക്കെയാണ്, എന്തെങ്കിലും അപകടങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് കുന്തി മഹാറാണി വിശദീകരിക്കുകയുണ്ടായില്ലേ. അപ്പൊ ആ ആപത്തിൽ നിന്നൊക്കെ ഭഗവാൻ സംരക്ഷിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ഭീമസേനെ രാക്ഷസ കന്യകയായിട്ടുള്ള ഹിഡുംബി ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയുണ്ടായി. ഭീമസേനൻ അത് നിരസിച്ചതുകൊണ്ട് പിന്നീട് കുന്തി മഹാറാണിയെയും യുധിഷ്ഠിരനെയും സമീപിച്ച് സങ്കടം പറയുകയും അങ്ങനെ ഹിഡുംബിയെയും ഭീമസേന സ്വീകരിക്കുകയും ചെയ്തു. അവരിലുണ്ടായ പുത്രനാണ് ഘടോൽക്കജൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നീട് വനവാസകാലത്ത് ഒരു ബ്രാഹ്മണ കുടുംബത്തോടൊപ്പം വസിച്ചിരുന്നു പാണ്ഡവര്. അപ്പോഴേ അവിടെ ആ സ്ഥലത്ത് ഒരു ബകാസുരൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വിശന്നു കഴിഞ്ഞാല് എല്ലാവരെയും പിടിച്ചു തിന്നു. അങ്ങനെ ആ ഗ്രാമവാസികളൊക്കെ കൂടിയിട്ട് ഒരു തീരുമാനമെടുത്തു. ഓരോ ദിവസവും ഓരോരോ വ്യക്തികള് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാം എന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ ഓരോ ദിവസവും അങ്ങനെ ആ ബ്രാഹ്മണന്റെ അവർ വസിച്ചിരുന്ന ആ ബ്രാഹ്മണന്റെ കുടുംബമായിരുന്നു അന്നേ ദിവസം പോകേണ്ടത്. അപ്പൊ അവര് വളരെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഭീമസേൻ പറഞ്ഞു ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ അടുത്ത് എന്ത് കൊണ്ടുപോയി കഴിഞ്ഞാലും അതൊക്കെ തിന്നു. അതൊക്കെ തിന്നതിന് ശേഷം വീണ്ടും വിശപ്പായിട്ട് എന്താകുക, കൊണ്ടുപോയ ആളെയും പിടിച്ചു. അപ്പൊ അങ്ങനെ കാളവണ്ടിയിലൊക്കെ കുറെ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോയാല് ആ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കാളയെ നിന്ന് കാളവണ്ടിയിൽ നിന്ന് പിന്നെ കൊണ്ടുപോയ വ്യക്തിയെയും കഴിക്കും. അപ്പൊ അങ്ങനെ ഭീമസേനെ അത് ഏറ്റെടുക്കുകയും അങ്ങനെ ഭീമൻ പോവുകയും അങ്ങനെ ആ അസുരനെ വധിക്കുകയുണ്ടായി. പാഞ്ചാല ദേശത്തേക്ക് യാത്ര കുന്തി യുധിഷ്ഠിരനോട് നിർദ്ദേശിക്കുക. അവിടെ വെച്ച് ദ്രൗപദിയെ അർജുനൻ സ്വന്തമാക്കുകയും ചെയ്തു. പിന്നീട് കുന്തി മഹാറാണി 5 പേരും അത് തുല്യമായിട്ട് വീതിച്ചെടുക്കുക. എന്താണെന്ന് അറിയില്ല അല്ലെ. അമ്മയ്ക്ക് ഒരു സമ്മാനമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, കുന്തി മഹാറാണി പറഞ്ഞു അത് എല്ലാവരും തുല്യമായി പങ്കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ അത് ദ്രൗപദിയായിരുന്നു. പിന്നീട് ദ്രൗപദിയെ കുറിച്ച് പ്രഭുപാദർ ഇവിടെ പറഞ്ഞു,
ഇന്ദ്രദേവന്റെ പത്നിയായ ശചിദേവിയുടെ ഭാഗിക അവതാരമാണ് ദ്രൗപദി എന്ന് പറയുന്നത്. അപ്പോ ദ്രൗപദിയെ പലയാളും പലതരത്തിലും വിമർശിക്കാം അല്ലെ. അവരൊന്നും സാധാരണ വ്യക്തികളല്ല, ലീലയുടെ ഭാഗമായിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളതാണ്. അപ്പോ ഇന്ദ്രദേവന്റെ പത്നിയായ ശചിദേവിയുടെ ഭാഗിക അവതാരമാണ് ദ്രൗപദി എന്ന് പറയുന്നത്. പാഞ്ചാലി എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പൊ ആ ദ്രൗപദിക്ക് പാണ്ഡവർ 5 പേരിൽ നിന്നും 5 പുത്രന്മാരുണ്ടായി. ഇതിനെക്കുറിച്ച് പ്രഭുപാദരിയുടെ പറയുന്നു. യുധിഷ്ഠിരനിൽ നിന്നും പ്രതിദിത് സൂതസോമൻ ഭീമസേനിൽ നിന്നും ശ്രുതകീർത്തി അർജുനനിൽ നിന്നും ശതാനികൻ നകുലനും ശ്രുതകർമ്മൻ സഹദേവനിൽ നിന്നും ദ്രൗപദിക്കുണ്ടായ പുത്രന്മാരാണെന്ന് പറയുന്നത്. പിന്നെ അവരെ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലഘട്ടത്തില് അവിടെ ആ രാജ്യത്തെ രാജാവിനെ ഒക്കെ ആക്രമിക്കുന്നുണ്ടായിരുന്ന കീചകൻ എന്നുള്ള ആ ഒരു അസുരൻ. അപ്പോ അദ്ദേഹത്തിനെ ആർക്കും വധിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ആ പാഞ്ചാലിയെ കാണുകയും ആ പാഞ്ചാലിയെ സ്വന്തമാക്കാനായിട്ട് ആ കീചകൻ ആഗ്രഹിക്കുകയും ചെയ്തു. പിന്നീട് ആ കീചകനെ വധിക്കാനായിട്ട് ഭീമസേനൻ തന്നെ തന്ത്രമൊരുക്കുകയും അങ്ങനെ അവിടെ പാഞ്ചാലിയുടെ അടുത്തേക്ക് വരാനായിട്ട് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും അങ്ങനെ പാഞ്ചാലിയുടെ അടുത്തേക്ക് വരികയും ആ കീചകനെ വധിക്കുകയും ചെയ്തു അല്ലെ. നമ്മളൊരു ചൊല്ല് കേട്ടിട്ടുണ്ടാവും അല്ലെ, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ അല്ലെ. എന്താണ് അവര് പറയുന്നത്? അവർക്ക് കൊല്ലാനായിട്ട് ആ കീചകനെ കൊല്ലാനായിട്ട് ഭീമനും മറ്റു വേറെ 2 പേർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോ അവരൊക്കെ അജ്ഞാതവാസത്തിലാണ്. അപ്പോ ഇന്ന് രാജ്യത്തില് അവിടെ കീചകൻ വധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയും. അപ്പോ അവർക്ക് ഭീഷ്മപിതാമഹനും മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായി ആ കീചകനെ കൊന്നിട്ടുണ്ട്, അത് ഭീമൻ തന്നെയാണ് എന്നുള്ള കാര്യം. അപ്പൊ അജ്ഞാതവാസത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും വനവാസത്തിന് പോകണം അല്ലെ. അതുകൊണ്ട് തന്നെ അവര് ഒളിവിൽ കഴിയുന്ന സമയത്ത് കീചകനെ വധിക്കുകയുണ്ടായി. എന്നാൽ മറ്റാരും അത് അറിയുകയുണ്ടായിരുന്നില്ല, ആരാണ് വധിച്ചത് എന്നുള്ള കാര്യം. എന്ന ഭീഷ്മപിതാമഹനെ പോലുള്ള മഹാത്മാക്കൾക്കൊക്കെ അറിയാമായിരുന്നു. പിന്നീട് സുഭദ്രാദേവിയെ കുറിച്ചും പറയുന്നു. സുഭദ്രാമാതാവിനെ കുറിച്ചിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയും വസുദേവ പുത്രിയുമാണ് സുഭദ്ര. ശ്രീകൃഷ്ണന്റെയും ബലദേവന്റെയും പ്രിയപ്പെട്ട സഹോദരിയുമാണ്. ഈ 2 സഹോദരന്മാരും സഹോദരിയും പ്രസിദ്ധമായ ജഗന്നാഥ ക്ഷേത്രത്തിൽ പ്രതീതീകരിക്കപ്പെട്ടു. ഇന്നും ദിവസേന ആയിരക്കണക്കിന് തീർത്ഥാടകർ ജഗന്നാഥ ക്ഷേത്രം സന്ദർശിക്കുന്നു. സൂര്യഗ്രഹണ വേളയിൽ ഭഗവാൻ കുരുക്ഷേത്രം സന്ദർശിക്കുന്നതും അനന്തരം വൃന്ദാവനവാസികളെ കണ്ടുമുട്ടുന്നതിന്റെ സ്മരണാർത്ഥമാണ് ഈ ക്ഷേത്രം പണിയിപ്പിച്ചിരുന്നത്. ഇപ്പോ ജഗന്നാഥപുരിയിലെ അവിടുത്തെ വിഗ്രഹങ്ങൾ അല്ലെ, ജഗന്നാഥ് ഭഗവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ, ബലദേവൻ, ബലരാമൻ, സുഭദ്ര അല്ലെ, സുഭദ്രാദേവി, സുഭദ്രി. അപ്പോ ഈ ലീലകള് വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ പോയിട്ട് അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ സൂര്യഗ്രഹണ സമയത്ത് കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടുന്നത്. അപ്പോ ഭഗവാനെ കണ്ടപ്പോൾ ഗോപികമാരൊക്കെ ഭഗവാനെ വൃന്ദാവനത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് അവരെ ഒരു രഥത്തിൽ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അപ്പോ അതിന്റെ ഓർമ്മക്കായിട്ടാണ് രഥയാത്ര നടക്കുന്നത്. അപ്പോൾ നമ്മൾ ജഗന്നാഥ രഥയാത്ര നടക്കുമ്പോൾ അതിന്റെ വടത്തിൽ ആ കയറിലൊരിക്കൽ സ്പർശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നത് നമ്മുടെ ഹൃദയത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നതാണ്. വൃന്ദാവനത്തിലെ ഗോപികമാരെ, ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ, രാധാറാണിയും മറ്റുള്ള ഗോപികമാരെയൊക്കെ നമ്മൾ സഹായിക്കുന്നതാണ് ഭഗവാനെ വലിക്കാനായിട്ട്, ആ രഥം വലിക്കുമ്പോഴേ. അപ്പൊ ഇങ്ങനെയുള്ള രൂപം ഉണ്ടായതിന്റെ പിന്നിൽ വേറൊരു ലീലയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോ ആ വൃന്ദാവനവാസികളുടെ ഭഗവാനോടുള്ള സ്നേഹത്തെ കുറിച്ചിട്ട് രോഹിണി മാതാവ് ഒരിക്കലെ വിവരിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോ ആ അവസരത്തില് കൃഷ്ണനെയും ബലരാമനെയും ഒന്നും അകത്തേക്ക് കടത്തരുത് എന്ന് പറഞ്ഞിട്ട് സുഭദ്രയായിരുന്നു അവിടെ കാവൽ നിർത്തിയത്. സുഭദ്ര അവിടെ കാവൽ നിൽക്കുകയുണ്ടായി.
അപ്പോ സുഭദ്ര അവിടെ കാവൽ നിന്ന് അകത്തേക്ക് കടക്കാൻ പറ്റില്ലെങ്കിലും കൃഷ്ണനും ബലരാമനും വൃന്ദാവനവാസികളുടെ സ്നേഹത്തെ കുറിച്ചിട്ട് രോഹിണി മാതാവ് പറയുന്നത് കേട്ടുകൊണ്ടേയിരുന്നു. അപ്പൊ അവരുടെ സ്നേഹത്തെ കുറിച്ച് ഓർത്തോർത്ത് ആ കണ്ണുകളൊക്കെ വികസിച്ചു വന്നു. അതാണ് ജഗന്നാഥ ഭഗവാന്റെ ഒക്കെ വലിയ കണ്ണുകൾ, ആ രൂപം. അപ്പോ അങ്ങനെ രണ്ടുപേരും അത് കേട്ട് അവരുടെ ആ വൃന്ദാവനവാസികളുടെ സ്നേഹത്തെ കുറിച്ചൊക്കെ വലിയ കണ്ണുകളും അങ്ങനെയുള്ള രൂപങ്ങളായി ആ അതീന്ദ്രിയമായിട്ടുള്ള ആ സ്നേഹത്തെ കുറിച്ച് ഓർത്തിട്ട് അവരുടെ കൈകാലുകളൊക്കെ ചുരുങ്ങിയിട്ടുള്ള അവസ്ഥയിലായി അങ്ങനെ ഒരു എന്താ പറയാ ഉൾവലിയുകയുണ്ടായി. സുഭദ്രാദേവി അവരെ തടഞ്ഞതുകൊണ്ട് ഇങ്ങനെയുള്ള രൂപത്തിൽ അല്ലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോ ജഗന്നാഥനും ബലദേവും അങ്ങനെയുള്ള ആ രൂപത്തിൽ വലിയ കണ്ണുകളോടുകൂടി പിന്നീടാണ് ആ ലീലയുടെ ഭാഗമായിട്ട് തന്നെ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് അങ്ങനെയുള്ള ഭഗവാന്റെ രൂപം നിർമ്മിക്കുകയും അവിടെ പകുതിക്ക് വെച്ചിട്ട് അദ്ദേഹം ആ ഉടമ്പടി പ്രകാരം ഇത്ര ദിവസം കഴിഞ്ഞാൽ മാത്രമേ നോക്കാവൂ എന്നല്ലേ. എന്നാൽ അദ്ദേഹം ക്ഷമ കേട്ടിട്ട് പോയി തുറന്നു നോക്കുകയും അങ്ങനെ ഈ ഇന്ന് കാണുന്ന രൂപത്തിൽ ജഗന്നാഥൻ ബലദേവ സുഭദ്രയെ കാണുകയും ചെയ്യുന്നുണ്ടായി. അപ്പൊ അതില് വല്ലാതെ വിഷമിച്ചു. എന്നാൽ നാരദ മുനി പറഞ്ഞു, ഇത് തന്നെയാണ് ഭഗവാൻ ആഗ്രഹിച്ചിട്ടുള്ള രൂപം. ഭഗവാന്റെ ആ ഗോപികമാരോടുള്ള, ഭഗവാന്റെ പ്രിയ ഭക്തന്മാരോടുള്ള ആ സ്നേഹത്തിന്റെ അത്രയും ഉയർന്ന ഭാവത്തിലുള്ള ആ രൂപമാണ് എന്ന് പറയുന്നുണ്ട്. ജഗന്നാഥപുരിയിൽ ഇന്നും ധാരാളം ഭക്തന്മാരൊക്കെ സന്ദർശിക്കുന്നു അല്ലെ. അപ്പോ ഇവിടെ സുഭദ്രയെ കുറിച്ച് പറയുന്നു. അപ്പോ സുഭദ്രയെ അർജുനനെ വിവാഹം കഴിച്ചു കൊടുക്കുകയുണ്ടായി. ബലരാമനെ ദുര്യോധനൊക്കെ വിവാഹം കഴിച്ചു കൊടുക്കാനായിരുന്നു ആഗ്രഹിച്ചത്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇത് മനസ്സിലാക്കുകയും പിന്നീട് സുഭദ്രയെ തട്ടിക്കൊണ്ടുപോയിട്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ അതിൽ ബലരാമൻ കോപിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് എല്ലാം മനസ്സിലാക്കിയിട്ട് സമാധാനിക്കുകയുണ്ടായി. പിന്നീട് 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സ്വശരീരങ്ങളിൽ പ്രാണൻ പുനരാഗമിച്ചതുപോലെ അത്യന്തം ആനന്ദദ്രികത്തോടെ അവരെല്ലാം അദ്ദേഹത്തെ സമീപിച്ചു. അവർ പ്രണാമങ്ങൾ കൈമാറുകയും പരസ്പരം ആശ്ലേഷിച്ച് സ്വാഗതം. വിതുരരെ കണ്ടപ്പോഴേ അവർക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായി അല്ലെ. അപ്പൊ വിതുരരെ കാണുകയും സന്തോഷിക്കുകയും ചെയ്ത ഓരോരോ വ്യക്തികളെ കുറിച്ചാണ് പ്രഭുപാദരിയുടെ നമുക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നത്. പ്രജ്ഞയുടെ അഭാവത്തിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നിഷ്ക്രിയമായിരുന്നു. എന്നാൽ ബോധം പുനരാഗമിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും ജീവിതം. മാത്രമല്ല സ്വയം പ്രാണാധാരണം അമിത ആനന്ദപ്രദായമായിരുന്നു. കൗരവകുലത്തിലെ അംഗങ്ങൾ വിതുരരോട് അതിരേകമായി പ്രിയമുള്ളവരാകിയാൽ അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ അഭാവം നിഷ്ക്രിയതയ്ക്ക് തുല്യമായിരുന്നു. വിതുരരുടെ വേർപാട് അവർക്കെല്ലാം തീവ്രമായി അനുഭവപ്പെട്ടിരുന്നതിനാൽ രാജകൊട്ടാരത്തിലുള്ള അദ്ദേഹത്തിന്റെ പുനരാഗമനം അത്യന്തം ആനന്ദപ്രദമായിരുന്നു. വിതുരരെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അല്ലെ. അത്രയും നല്ല സ്വഭാവമായിരുന്നു, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു. ദുര്യോധനൊക്കെ എന്താണ് തനിക്കെതിരായിട്ട് പറയുമ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല അല്ലെ. തെറ്റാണെങ്കിൽ കൂടി അത് അംഗീകരിക്കാൻ തയ്യാറാവില്ല അല്ലെ. അപ്പൊ അങ്ങനെയാണ് ആ ദുര്യോധനന്റെ വാക്കുകൾ കേട്ടിട്ടാണ് കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഇനി ഇവിടെ വീണ്ടും തിരിച്ചു വന്നിട്ട് ആ ധൃതരാഷ്ട്രക്ക് ഉപദേശിക്കുന്നുണ്ട്. അത് പ്രകാരമാണ് കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. നമുക്ക് പിന്നീട് വരുന്ന ഭാഗങ്ങൾ പഠിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, महाराज की जय, नेताय हरे कृष्ण. പിന്നെ അടുത്ത ഭാഗങ്ങൾ